സോറി. അഴകിയ സിംഹം കഥയുടെ തുടർച്ച. ജയൻ സാർ പോയതിനു ശേഷം പാർവതി ലൈബ്രറിയിൽ നിന്ന് നേരെ ക്ലാസ്സിലേക്ക് ഓടി. ഈ നേരം വരെ പാതി ജീവൻ നിലച്ചതുപോലെയായിരുന്നു അവളുടെ അവസ്ഥ. എന്നാൽ ഇപ്പോഴിതാ 2 ചിറകുകൾക്കും ജീവൻ വെച്ചൊരു ചിത്രശലഭത്തെ പോലെ വർണ്ണച്ചിറകുകളുമായി പാർവതി കോളേജ് വരാന്തയിലൂടെ പാറി പറന്നു. അവളുടെ മനസ്സിൽ നിറയെ ജയൻ സാർ ആയിരുന്നു. നിറഞ്ഞ സന്തോഷവുമായി ക്ലാസ്സിലേക്ക് ഓടിക്കയറി വരുന്ന പാർവതിയെ മറ്റു സ്റ്റുഡൻസ് എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. പാർവതി ഓടിച്ചെന്ന് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായ ശ്രീദേവിയുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. ശ്രീദേവി വളരെ അത്ഭുതത്തോടെ പാർവതിയെ നോക്കി പറഞ്ഞു, അല്ല, അല്പം മുമ്പ് ഇവിടുന്ന് പൊട്ടി കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോയ പെണ്ണല്ലേ ഇത്? ദേപ്പു ചിരിച്ചോണ്ട് വന്ന് നിൽക്കുന്നു. ഇതെന്ത് മറിമായം? കുറച്ചു നേരം കൊണ്ട് ഇവിടെ ഇപ്പം എന്താണാവോ സംഭവിച്ചത്? അത് ജയൻ സാർ എന്നോട് ക്ലാസ്സിൽ കയറിക്കോളാൻ പറഞ്ഞു. പിന്നെ എന്നെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടതിന് സാർ എന്നോട് ക്ഷമയും പറഞ്ഞു. പാർവതിക്ക് തൻ്റെ സന്തോഷം അടക്കാനായില്ല. സാറ് നിന്നോട് ക്ഷമയും പറഞ്ഞോ? ശ്രീദേവി വീണ്ടും അത്ഭുതത്തോടെ ചോദിച്ചു. പറഞ്ഞു. അത് പറയുമ്പോൾ പാർവതിയുടെ ഹൃദയത്തിലെ ആഹ്ലാദം അവളുടെ മുഖത്ത് പ്രതിഫലിച്ചിരുന്നു. പെട്ടെന്ന് ശ്രീദേവി പാർവതിയുടെ തൊട്ടടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എടി പാറു, നിനക്കൊരു കാര്യം അറിയോ? നിന്നെ ഗെറ്റൗട്ട് അടിച്ചതിന് ശേഷം ജയൻ സാറ് ദയ ചെയറിൽ ശോകമൂകമായി ഇരിക്കുമായിരുന്നു. അതിന് തക്കതായി എന്തോ നഷ്ടപ്പെട്ടതുപോലെ. പാർവതി ഒന്നും മിണ്ടാതെ ശ്രീദേവിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ശ്രീദേവി തുടർന്നു, സാധാരണ സാറിൻ്റെ ക്ലാസ്സിൽ ഒരു മൊട്ടുസൂചി താഴെ വീണാൽ പോലും സാററിയും. എന്നാൽ ഇന്ന് ഞങ്ങൾ ഇവിടെ കിടന്ന് ആർത്തുല്ലസിച്ചിട്ടും അതേത് വശത്താണെന്ന് പോലും സാറ് നോക്കിയില്ല. കാര്യമായി എന്തോ ആലോചനയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് പെട്ടെന്ന് എണീറ്റ് വെളിയിലേക്ക് പോകുന്നതും കണ്ടു. എടി പാറു, എന്താടി ഇതിൻ്റെയൊക്കെ അർത്ഥം? ശ്രീദേവി പാർവതിയോട് വീണ്ടും ചോദിച്ചു. നേരിയ ലജ്ജ കലർന്ന പുഞ്ചിരിയോടെ പാർവതി ശ്രീദേവിയെ നോക്കി പറഞ്ഞു, ജയൻ സാറിനെ ഞാൻ ആദ്യമായി കണ്ടത് എവിടെ വെച്ചാണെന്ന് നിനക്കറിയാമോ? അറിയാം, ഇന്നലെ ഇവിടെ വെച്ചല്ലേ. സാർ ഇന്നലെയല്ലേ ഇവിടെ ജോയിൻ ചെയ്തത്? അല്പം സംശയത്തിൽ ശ്രീദേവി പാർവതിയോട് പറഞ്ഞു. അല്ല, ഞാൻ സാറിനെ ആദ്യമായി കണ്ടത് ചിത്തിരക്കാവിൽ വെച്ച, എൻ്റെ സ്വപ്നത്തിൽ. അതിനുശേഷമാണ് സാറിനെ ഞാൻ ഇവിടെ വെച്ച് കാണുന്നത്. ചുണ്ടിലൊരു പുഞ്ചിരിയുമായി പാർവതി പറഞ്ഞു. അപ്പോ ജയൻ സാറിനെ നീ നേരിൽ കാണുന്നതിന് മുമ്പ് സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? ശ്രീദേവി വളരെ അത്ഭുതത്തോടെ പാർവതിയോട് ചോദിച്ചു. ആ അതേടി, ഇന്നലെ ഇവിടെ വെച്ച് സാറിനെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അതുമാത്രമല്ല, സാറും സാറിൻ്റെ അമ്മയും ഞങ്ങളുടെ തൊട്ടയൽവക്കത്താ താമസിക്കുന്നത്. ആ കാര്യം സാറിന് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. അത് കേട്ടതും ശ്രീദേവി പാർവതിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ പാറു, ഇതൊക്കെ ഒരു നിമിത്തമാ. എന്തായാലും ജയൻ സാറിന് നിന്നോട് എന്തോ ഒരു താല്പര്യമുണ്ട്. ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ ഗെറ്റൗട്ട് അടിക്കുന്നത് ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. അതിൻ്റെ പേരിൽ ഒരു അധ്യാപകനും ഇന്നേ വരെ ക്ലാസ് എടുക്കാതെ ഇരുന്നിട്ടുമില്ല. പക്ഷേ ഇന്ന് ഇവിടെ അത് സംഭവിച്ചു. ആ സമയത്തുള്ള സാറിൻ്റെ ആ മുഖഭാവവും ആ പരിഭ്രമവും നിന്നോടുള്ള സോറി പറച്ചിലും നിന്റെ സ്വപ്നവും പിന്നെ ഈ അടുത്തടുത്തുള്ള താമസവും എല്ലാം കൂടെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ അവിടെ എന്തോ ഉണ്ട്. പെട്ടെന്ന് പാർവതി ശ്രീദേവിയുടെ കൈ തൻ്റെ തോളിൽ നിന്ന് തട്ടിമാറ്റി അല്പം പരിഭവത്തോടെ മറുപടി പറയാൻ തുടങ്ങി. ഒന്ന് പോടി, സാറിന് നല്ലൊരു മനസ്സുണ്ട്. അതുകൊണ്ടാണ് സാറ് നിന്നോട് ക്ഷമ ചോദിച്ചത്. രാവിലെ ദേഷ്യപ്പെട്ട് സാറിനെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഇനി ഒരിക്കലും സാറിൻ്റെ ക്ലാസ്സിലിരിക്കാൻ കഴിയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. അതിനിടയിൽ ആ ചന്ദ്രശേഖരൻ്റെ ശല്യവും. അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ്റെ കൂടെ സിനിമാ തിയേറ്ററിലേക്കോ ഹോട്ടലിലേക്കോ ചെല്ലാൻ പറഞ്ഞു. അവൻ അവൻ നിന്നോട് അങ്ങനെ പറഞ്ഞു? എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ശ്രീദേവി ദേഷ്യത്തോടെ പാർവതിയോട് ചോദിച്ചു. ഞാൻ അവൻ്റെ മുഖത്തിട്ടൊന്ന് കൊടുത്തു. അതേതായാലും നന്നായി, കലക്കിയിടി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി പാർവതിയുടെ കയ്യിൽ പിടിച്ചു. പാർവതി തുടർന്നു, ക്ഷമ ചോദിക്കുക എന്നുള്ളത് എത്ര വലിയ കാര്യമാണെന്ന് നിനക്കറിയാവോ? ചെയ്തത് തെറ്റാണെന്ന് മനസ്സ് പറഞ്ഞാലും ചിലർ അത് സമ്മതിച്ചു തരില്ല. അതിന് കാരണം അവരുടെ ഈഗോയാണ്. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വേദനിപ്പിക്കും. പിന്നീടത് തെറ്റായി പോയെന്ന് മനസ്സ് പറഞ്ഞാലും അത് തിരുത്തുവാനോ ക്ഷമ പറയാനോ തയ്യാറാകാത്തവരാണ് നമ്മളിൽ അധികം പേരും. മനസ്സിൽ നന്മയും കാരുണ്യവും ഉള്ളവർക്ക് മാത്രമേ അതിന് സാധിക്കൂ. ക്ഷമ പറയുന്നതിൽ വലുപ്പ ചെറുപ്പമൊന്നുമില്ല. ജയൻ സാറിന് വളരെ നല്ലൊരു മനസ്സുണ്ട്. അതുകൊണ്ടല്ലേ ഒരു സ്റ്റുഡൻ്റായ എന്നോട് ഒരു മടിയും കൂടാതെ സാറ് ക്ഷമ ചോദിച്ചത്.
എൻ്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും സാർ അത് തന്നെ ചെയ്യും, എനിക്കറിയാം. അല്ലാതെ സാറിന് എന്നോട് പ്രത്യേക താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. ജയൻ സാറിന്റെ മനഃശുദ്ധിയെക്കുറിച്ചുള്ള പാർവതിയുടെ വർണ്ണനകൾ കേട്ട് ശ്രീദേവി അത്ഭുതത്തോടെ നിന്നു. കുട്ടിക്കാലം മുതൽ പാർവതിയെ തനിക്കറിയാം. 1-ാം ക്ലാസ് മുതൽ ഒരേ സ്കൂളിൽ, ഒരേ ക്ലാസ്സിൽ, ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ് അവർ. ഇതുവരെ പരസ്പരം ഒന്നും മറച്ചു വെച്ചിട്ടില്ല. ജീവിതത്തിലുടനീളം ഉണ്ടാകുന്ന ചെറുതും വലുതുമായ സംഭവങ്ങൾ പരസ്പരം പങ്കിടുന്ന ഉറ്റ സുഹൃത്തുക്കൾ. പക്ഷെ മുൻപെങ്ങും മറ്റാരെക്കുറിച്ചും അവൾ ഇത്ര വാചാലയാകുന്നത് താൻ കണ്ടിട്ടില്ല. പാർവതിയുടെ മനസ്സിൽ ജയൻ സാറിനുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് ആ ഒരൊറ്റ നിമിഷത്തിൽ ശ്രീദേവി മനസ്സിലാക്കി. ശരി ശരി, ജയൻ സാറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നീ നിന്റെ കാര്യം പറ. നിനക്ക് ജയൻ സാറിനോട് എന്തെങ്കിലും ഉണ്ടോ? ഐ മീൻ, ഡു യു ലവ് ഹിം? ഒരു കള്ളച്ചിരിയോടെ ശ്രീദേവി പാർവതിയോട് ചോദിച്ചു. എനിക്കോ? എനിക്ക് സാറിനോട് അങ്ങനെയൊന്നുമില്ല. അല്പം പരിഭ്രമത്തോടെ പാർവതി ശ്രീദേവിയോട് മറുപടി പറഞ്ഞു. പാർവതി വൈകുന്നേരം കോളേജ് വിട്ട് വീട്ടിലെത്തി. നാരായണി അമ്മയുടെ കാര്യം അവൾ അമ്മയോട് തിരക്കി. അവരൊരു പാവ സ്ത്രീയാ മോളെ. അവർക്ക് ആരുമില്ല. ആ ക്ഷേത്രത്തിലുള്ളവരുടെ കാരുണ്യം കൊണ്ടാണ് അവർ കഴിഞ്ഞു പോകുന്നത്. ഇടയ്ക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനും അവരെ സഹായിക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ വരണമെന്ന് അവർക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതാ അവരിന്ന് വന്നത്. അവര് നിന്നെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. നീ വളരെ നല്ല കുട്ടിയാണെന്നും നിനക്ക് നല്ലൊരു മനസ്സുണ്ടെന്നും ഒക്കെ പറഞ്ഞു. എൻ്റെ മോളെക്കുറിച്ച് മറ്റുള്ളവർ ഇങ്ങനെ നല്ലത് പറഞ്ഞു കേൾക്കുന്നത് ഈ അമ്മയ്ക്ക് എത്ര സന്തോഷമുള്ള കാര്യമാണെന്നറിയാമോ? പാർവതിയുടെ നെറുകിൽ തലോടിക്കൊണ്ട് ഭാനുമതി പറഞ്ഞു. പാർവതിയുടെ മനസ്സിൽ അപ്പോഴും ജയൻ സാറായിരുന്നു. പാർവതി ഇന്ന് ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. സാറിൻ്റെ ആ വാക്കുകൾ അവളുടെ കാതുകളിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. സാറിൻ്റെ ബുള്ളറ്റ് വരുന്ന ശബ്ദം ഇതുവരെ കേട്ടില്ല. സാറ് കോളേജിൽ നിന്ന് മടങ്ങിയെത്തിയിട്ടില്ലെന്ന് പാർവതിക്ക് മനസ്സിലായി. അവൾ ഉടനെ ഭാരതിയമ്മയുടെ അടുത്തേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ ഭാരതിയമ്മ വസ്ത്രങ്ങൾ തുന്നുന്ന തിരക്കിലായിരുന്നു. ആ, മോൾ എത്തിയോ? മോൾക്ക് തയ്ക്കാനുള്ള ദാവണിയുടെ തുണിയുമായി മോളുടെ അമ്മ നേരത്തെ ഇവിടെ വന്നിരുന്നു. അവർ പതിയെ ഓരോരോ വിശേഷങ്ങൾ പറയുവാൻ തുടങ്ങി. അതിനിടയിൽ പാർവതി ഭാരതിയമ്മയോട് ചോദിച്ചു. ജയൻ സാറ് നേരത്തെ ക്രൈംബ്രാഞ്ചിലായിരുന്നെന്ന് അമ്മ പറഞ്ഞു. പിന്നെന്താ സാറാ ജോലി വേണ്ടെന്ന് വെച്ചത്? പാർവതിയുടെ ആ ചോദ്യം കേട്ടതും ഭാരതിയമ്മയുടെ മുഖം വാടി. അവരുടെ മുഖത്ത് വിഷാദം നിഴലിച്ചു. എന്തു പറ്റിയമ്മേ? ഞാൻ ചോദിച്ചത് തെറ്റായോ? അല്പം പരിഭ്രമത്തോടെ പാർവതി ചോദിച്ചു. ഇല്ല മോളെ, അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതൊന്നും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. സാരമില്ല, പോട്ടെ. മോളിരിക്കെ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതിയമ്മ അടുക്കളയിലേക്ക് പോയി. എന്നാലും സാറാ ജോലി വേണ്ടെന്ന് വയ്ക്കാൻ എന്തായിരിക്കും കാരണം? പാർവതി മനസ്സിൽ ചിന്തിച്ചു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു ഗാനം അവളുടെ കാതുകളിലേക്കെത്തി. വെൺമുകിലെ കണ്ടുവോ നീയൻ പ്രിയ ദേവതയെ എന്ന് തുടങ്ങുന്ന ഗാനം ജയൻ സാറിന്റെ ഘനഗാംഭീര്യ ശബ്ദമാധുരിയിൽ കേട്ടുകൊണ്ടേയിരുന്നു. അത് എവിടെ നിന്നാണെന്നറിയാൻ അവൾ ചുറ്റും നോക്കി. എതിർവശത്തുള്ള മുറിയിൽ നിന്നാണ് ആ ഗാനം കേൾക്കുന്നത്. അവൾ പതിയെ അവിടേക്ക് നടന്നു. വാതിൽക്കൽ എത്തിയപ്പോൾ അവിടെ ജയൻ സാറിന്റെ വലിയൊരു ചിത്രം. അത് സാറിന്റെ മുറിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ മുറിയിലെ ചുമരിൽ ഒരു ക്ലോക്കുണ്ട്. ആ ക്ലോക്കിൽ നിന്നാണ് ആ ഗാനം കേൾക്കുന്നത്. അവൾ മതിമറന്ന് ആ ഗാനത്തിൽ ലയിച്ചു നിന്നുപോയി. അപ്പോഴേക്കും ചായയുമായി ഭാരതിയമ്മ അവിടേക്ക് വന്നു. ഇത് ജയൻ പാടിയ പാട്ടാ. ഓരോ മണിക്കൂർ കൂടുമ്പോഴും അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ക്ലോക്കിൽ നോക്കിക്കൊണ്ട് ഭാരതിയമ്മ പറഞ്ഞു. സമയം അപ്പോൾ 5 മണിയായിരുന്നു. പാർവതി സാറിന്റെ റൂമിലെ ഷെൽഫിനടുത്തേക്ക് നടന്നു. ഷെൽഫിൽ കുറെ ബുക്കുകൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കോളേജിൽ പഠിക്കുമ്പോൾ ജയൻ എഴുതിയ ബുക്കുകളാ. കഥയും കവിതയും എല്ലാം ഉണ്ട്, ഭാരതിയമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ പാർവതിയുടെ മുഖം വിടർന്നു. എനിക്ക് കഥകളും കവിതകളൊക്കെ വായിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഞാനിതിൽ നിന്ന് 1-2 ബുക്ക് എടുത്തോട്ടെ, വായിച്ചിട്ട് തിരികെ തരാം. അല്പം പതിഞ്ഞ സ്വരത്തിൽ പാർവതി ഭാരതിയമ്മയോട് പറഞ്ഞു. അതിനെന്താ, മോൾ ഇഷ്ടമുള്ളത് നോക്കിയെടുത്തോ, ഭാരതിയമ്മ മറുപടി പറഞ്ഞു. പാർവതി ആ ഷെൽഫിൽ നിന്ന് 2 ബുക്കുകൾ എടുത്തു. എന്നിട്ട് അതുമായി അവൾ വീട്ടിലേക്ക് പോയി. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും പാർവതിയുടെ ചിന്ത ജയൻ സാറിനെ കുറിച്ച് മാത്രമായിരുന്നു. സാറിന്റെ ശാന്തഗംഭീരമായ ആ മുഖഭാവം അവളുടെ മനസ്സിലാകെ ആളിപ്പടർന്നു. ആ ഘനഗാംഭീര്യ ശബ്ദം അവളുടെ കാതുകളെ കുളിരണിയിച്ചു. ഇന്ന് രാവിലെ വരെ തന്റെ മനസ്സിൽ ഭയം പടർത്തിയിരുന്ന ഒരാൾ, പക്ഷെ ഇപ്പോഴിതാ അയാളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പോലും പറഞ്ഞറിയിക്കാനാവാത്തൊരു അനുഭൂതി തന്റെ ഹൃദയത്തിലും ആത്മാവിലും വന്ന് നിറയുന്നതായി പാർവതി തിരിച്ചറിഞ്ഞു.
അവൾ സാർ എഴുതിയ ബുക്കെടുത്ത് വായിക്കുവാൻ തുടങ്ങി. അനശ്വരാനുഭൂതി എന്ന സാർ എഴുതിയ കവിതയിലെ പ്രണയം തുളുമ്പുന്ന വരികൾ അവളുടെ ഹൃദയത്തിൽ കുളിർമഴ പെയ്ച്ചു. അതിലെ ഓരോ വരികളും ജയൻ സാറിന്റെ ഘനഗാംഭീര്യ ശബ്ദമാധുരിയിൽ തന്റെ കാതുകളിലേക്ക് ഒഴുകിയെത്തുന്നതായി പാർവതിക്ക് തോന്നി. മെല്ലെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. പിറ്റേന്ന് വളരെ നേരത്തെ തന്നെ പാർവതി കോളേജിലെത്തി. അവൾ കോളേജ് ലൈബ്രറിയിലേക്ക് നടന്നു. സ്റ്റാഫ് റൂമിനോട് ചേർന്നു തന്നെയാണ് ലൈബ്രറി. സ്റ്റാഫ് റൂമിൽ ടീച്ചേഴ്സ് ആരും എത്തിയിട്ടില്ലായിരുന്നു. ഇതെന്താ മോളെ, നീ ഇത്ര നേരത്തെ? കോളേജ് പ്യൂൺ ശങ്കരേട്ടൻ അത്ഭുതത്തോടെ പാർവതിയോട് ചോദിച്ചു. ഏയ് വെറുതെ, അവൾ ചെറുപുഞ്ചിരിയുടെ മറുപടി പറഞ്ഞു. പാർവതി ലൈബ്രറിയിലിരുന്ന് ജയൻ സാർ എഴുതിയ അനശ്വരാനുഭൂതി എന്ന കവിത വായിക്കുവാൻ തുടങ്ങി. തെല്ലും വൈകാതെ തന്നെ അവളുടെ മനസ്സ് പൂർണ്ണമായും ആ കവിതയിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു. പാർവതി, പെട്ടെന്നാണ് ആ വിളി വന്നത്. അവൾ കയ്യിലിരുന്ന ബുക്ക് മടക്കി ഇരുന്നിടത്ത് നിന്ന് എണീറ്റു. അതാ നിൽക്കുന്നു മുന്നിൽ. ഒരു ദിവസം കൊണ്ട് തനിക്ക് ചുറ്റുമൊരു കാന്തവലയം തീർത്ത് തന്റെ ഹൃദയത്തിലും ആത്മാവിലും പറഞ്ഞറിയിക്കാനാവാത്തൊരു വശ്യാനുഭൂതിയുടെ മോഹവലയം തീർത്ത ജയൻ സാർ. അവരിരുവരും അറിയാതെ അല്പസമയം മുഖത്തോട് മുഖം നോക്കി നിന്നു. സാറേ, സാറ് വരുന്ന വഴിയിലെങ്ങാനും കാക്കയോ മറ്റോ മലന്ന് പറക്കുന്നത് കണ്ടായിരുന്നു? അല്പം പരിഹാസഭാവത്തിൽ പ്യൂൺ ശങ്കരേട്ടൻ ജയൻ സാറിനോട് ചോദിച്ചു. ശങ്കരേട്ടന്റെ ആ ചോദ്യം കേട്ടതും ചുണ്ടിലൊരു ചെറുപുഞ്ചിരിയുമായി ജയൻ സാർ മറുപടി പറഞ്ഞു. അതെന്താ ശങ്കരേട്ട അങ്ങനെ ചോദിച്ചത്? ഇന്നൊരു മഹാ അത്ഭുതം സംഭവിച്ച ദിവസമല്ലേ? ദേ ഈ കൊച്ച് ആദ്യമായിട്ടാ ഇത്ര നേരത്തെ വരുന്നത്. സാധാരണ ക്ലാസ് തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞ് ഓടിക്കിതച്ച് വരുന്നത് കാണാം. ഇന്ന് കോളേജിൽ വന്ന ആദ്യത്തെ സ്റ്റുഡന്റ് ഈ കൊച്ച. ഇത് സാറിന്റെ മിടുക്കുകൊണ്ടാ കേട്ടോ. ശങ്കരേട്ടന്റെ ആ വാക്കുകൾ കേട്ടതും ജയൻ സാറിന് ചിരി അടക്കുവാനായില്ല. സാറ് പാർവതിയുടെ മുഖത്തേക്ക് നോക്കി പൊട്ടിച്ചിരിക്കുവാൻ തുടങ്ങി. സാറിന്റെ ചിരി കണ്ട് പാർവതിയുടെ മുഖം വിടർന്നു. സാറിന് ഇങ്ങനെ ചിരിക്കാനൊക്കെ അറിയാവോ? അവൾ അത്ഭുതത്തോടെ സാറിനോട് ചോദിച്ചു. അതെന്താ പാർവതി അങ്ങനെ ചോദിച്ചത്? ജയൻ സാറിന്റെ ആ ചോദ്യത്തിന് അല്പം പതിഞ്ഞ സ്വരത്തിൽ പാർവതി മറുപടി പറഞ്ഞു. അല്ല, ഇന്നലെയൊന്നും സാറിങ്ങനെ ചിരിച്ചു കണ്ടില്ല. ഓ അതാണോ? ചിരിക്കാനുള്ള സാഹചര്യമുണ്ടായത് ഇപ്പോഴല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ സാർ വീണ്ടും പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ മിഴികൾ പരസ്പരം ഇടഞ്ഞു. ജയൻ സാറിന്റെ പൗരുഷം തുളുമ്പുന്ന മുഖഭാവവും കണ്ണുകളിലെ തീക്ഷ്ണതയും ഒരു കാന്തം പോലെ പാർവതിയെ സാറിലേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവൾ അല്പം ലജ്ജയോടെ ജയൻ സാറിന്റെ മുഖത്തു നിന്ന് പെട്ടെന്ന് അവളുടെ മിഴികൾ പിൻവലിച്ചു. ശരിക്കും ഇവിടെ എവിടെയാ പാർവതിയുടെ വീട്? അത് എൻ്റെ വീട് ഇവിടെ ചിത്തിരക്കാവിന്റെ അടുത്താ. ജയൻ സാറിന്റെ ആ ചോദ്യത്തിന് പാർവതി അല്പം പരിഭ്രമത്തോടെ മറുപടി പറഞ്ഞു. ഞാൻ താമസിക്കുന്ന വീടിനടുത്തും ഇതുപോലൊരു കാവുണ്ട്. പക്ഷെ അതിൻ്റെ പേര് എനിക്കറിയില്ല. ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും എനിക്കത്ര വലിയ പരിചയമില്ല. പതിയെയെല്ലാം പരിചയപ്പെടണം. പെട്ടെന്ന് അവിടേക്ക് ശ്രീദേവി കടന്നു വന്നു. പരിചയപ്പെടണം സാർ, തീർച്ചയായും പരിചയപ്പെടണം. പ്രത്യേകിച്ച് സാറിന്റെ തൊട്ടയൽവക്കത്തെ വീടില്ലേ, ആ മാന്തോപ്പും തൊടിയും വലിയ ഊഞ്ഞാലേക്കുള്ള ആ വീട്. അവൾ പാർവതിയെ നോക്കി അല്പം പരിഹാസത്തോടെ പറഞ്ഞു. ശ്രീദേവിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? സംശയഭാവത്തിൽ ജയൻ സാർ ചോദിച്ചു. ഞങ്ങൾ ഈ നാട്ടുകാരല്ലേ സാർ, ഇവിടെ എന്ത് നടന്നാലും അത് ഞങ്ങൾ അറിയാതിരിക്കുമോ? ഞങ്ങളുടെ ഈ കണ്ണാടിക്കര ഗ്രാമത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹവും ദയയും സഹായ മനസ്ഥിതിയൊക്കെയുള്ള നിഷ്കളങ്കരായ ആളുകളാണ് സാർ ഇവിടെയുള്ളത്. സാറ് അവരെയൊക്കെ പരിചയപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് സാർ. ശ്രീദേവി വളരെ വാചാലയായി. മുഖത്തൊരു പുഞ്ചിരിയുമായി ജയൻ സാർ പറഞ്ഞു. എനിക്കും ഈ ഗ്രാമം വളരെ ഇഷ്ടമാണ്. ഇവിടെ എന്തോ ഒരു പ്രത്യേകതയുള്ളതുപോലെ. എന്നിട്ട് പതിയെ മുഖമുയർത്തി പാർവതിയെ നോക്കി പറഞ്ഞു. മനസ്സിനെ അത്രമേൽ സ്വാധീനിക്കാൻ കഴിവുള്ള എന്തൊക്കെയോ. കഥ തുടരുന്നതാണ്.